ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം പതിവ് പോലെ തന്നെ രാവിലെ എണീറ്റ് വന്ന പാടെ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്, ഫുൾ ടൈം മഴയാണല്ലോ. നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ തന്നെ. പിന്നെ നോക്കുമ്പോൾ രാവിലെ കറണ്ടും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ വേഗം പോയിട്ട് പല്ലൊക്കെ തേച്ച് വന്നു കിട്ടും. അപ്പോൾ പല്ല് തേച്ച് വന്നപ്പോഴത്തേനും ഭാഗ്യത്തിന് കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇവിടെ ഗോതമ്പ് കൊണ്ട് അട ഉണ്ടാക്കാനായിട്ട് മാവ് കുഴച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് ഈ അടയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ട് കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഞാൻ കുറച്ചധികം നേരം ഇങ്ങനെ സ്റ്റൗവിലൊക്കെ വെച്ച് നന്നായിട്ട് മൊരിയിപ്പിച്ചിട്ട് എടുക്കുന്നുണ്ട്. അപ്പം മൊരിയിച്ച് കഴിയുമ്പോൾ നന്നായിട്ട് കഴിക്കാൻ ഒരു രസം ഉണ്ടാവുമല്ലോ, ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ, നല്ല ഇങ്ങനെ ഒരു ക്രിസ്പിനെസ് പോലെ ഉണ്ടാവും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അടയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പം ചൂടോട് കൂടിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം അടയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ കുടിക്കാനായിട്ട് ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കറണ്ട് ഇങ്ങനെ 1-2 പ്രാവശ്യം പോകുകയും വരികയൊക്കെ ചെയ്ത് കിട്ടും. പിന്നെ പോയ പാട് തന്നെ പെട്ടെന്ന് തന്നെ വന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ഈശ്വര കറണ്ട് പോവരുതേ എന്നിങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ വീഡിയോ എടുക്കലൊന്നും നടക്കില്ലല്ലോ. എന്തായാലും ഭാഗ്യത്തിന് ഇന്നങ്ങനെ കറണ്ടൊന്നും പോയില്ല കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയെങ്കിലും പെട്ടെന്ന് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഭാഗ്യമായി. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ചില സമയത്ത് കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്തായിരിക്കും കേട്ടോ വരുന്നത്. ചിലപ്പോൾ രാവിലെ പോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആയിരിക്കും വരുന്നത്. അപ്പം ഇന്നെന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഫുൾ ടൈം കറണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. വെള്ളത്തിലൊക്കെ തൊടുമ്പോഴത്തേനും കൈയൊക്കെ ഇങ്ങനെ മരച്ച് പോവുകയാണ് കേട്ടോ, അത്രയും തണുപ്പാണ്. രാവിലെയൊക്കെ എൻ്റെ ദൈവമേ, തണുപ്പ് കാരണം മനുഷ്യന് മര്യാദയ്ക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല, അങ്ങനത്തെ തണുപ്പാണ്. അപ്പോൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് മുന്നായിട്ട് എനിക്ക് ഫേസ് ഒന്ന് ഷേവ് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഇതുപോലെയുള്ള റേസറാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. ഇതിൻ്റെ ബ്ലേഡിൽ കണ്ടില്ലേ ഇങ്ങനെ വരയുണ്ട്. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷേവ് ചെയ്യുന്ന സമയത്ത് മുറിവൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും ഷേവ് ചെയ്യുന്നതിന് മുന്നായിട്ട് ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പം സ്ക്രബ് ചെയ്യാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് മാമാഎർത്തിൻ്റെ റൈസ് ഫേസ് സ്ക്രബാണ്. അപ്പം ഇതിൻ്റെ അകത്തുള്ള മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വന്നിട്ട് റൈസ് വാട്ടർ, നിയാസിനമൈഡ്, അതുപോലെ തന്നെ ഗ്ലിസറിൻ, റൈസ് ബീഡ്സ് ഒക്കെയാണ് കേട്ടോ. അപ്പം ഈ റൈസ് വാട്ടർ വന്നിട്ട് നമ്മുടെ സ്കിന്നിലെ കൊളാജൻ പ്രൊഡക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നിയാസിനമൈഡ് ആണെങ്കിലും നമ്മുടെ ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും ഓപ്പൺ പോർട്സ് മിനിമൈസ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിലെ ഹൈപ്പർ പിഗ്മെൻറ്റേഷനും ഡാർക്ക് സ്പോട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യാനും ഇത് നല്ലതാണ്. പിന്നെ ഗ്ലിസറിൻ നമുക്കറിയാലോ നമ്മുടെ സ്കിന്നിൽ നല്ലതായിട്ട് മോയ്സ്ചർ നിലനിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലുള്ള റൈസ് ബീഡ്സ് വന്നിട്ട് നമ്മുടെ സ്കിന്നിൽ മൈൽഡ് ആയിട്ടുള്ള ഒരു എക്സ്ഫോളിയേഷൻ തരാനും ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ എക്സസ് ഓയിൽ സിബം ഒക്കെ അബ്സോർബ് ചെയ്യാനായിട്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കറിയാലോ റൈസ് വാട്ടർ വന്നിട്ട് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ആൻഡ് ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതാണ്. അപ്പം ഇത് വന്നിട്ട് ഭയങ്കര മൈൽഡ് ആയിട്ടുള്ള ഒരു സ്ക്രബാണ് കേട്ടോ. അപ്പം നമ്മുടെ സ്കിന്ന് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ആവുന്നുണ്ട്. പിന്നെ പോർസ് അൺഗ്ലോഗ് ആകുന്നുണ്ട്. പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സ്കിന്നിന് ഒരു ബ്രൈറ്റ്നെസ്സും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. കൂടാതെ തന്നെ ഇത് മെയ്ഡ് സേഫ് സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൂടിയാണ്. നിങ്ങൾക്കറിയാലോ മാമാഎർത്തിൻ്റെ എല്ലാ പ്രൊഡക്ട്സും വന്നിട്ട് നാച്ചുറൽ പ്രൊഡക്ട്സാണ്. ഇതിൻ്റെ അകത്ത് ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നും അടങ്ങിയിട്ടില്ല. പിന്നെ മാമാഎർത്ത് വന്നിട്ട് ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്. അത് മാത്രമല്ല ഒരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള ബ്രാൻഡ് കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ തവണ ഇവരിൽ നിന്ന് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മുടെ ഓർഡർ ഇവർ ലിങ്ക് ചെയ്ത് വെച്ചിട്ട് അതിന് പകരമായിട്ട് ഇവരൊരു ട്രീ പ്ലാന്റ് ചെയ്യും കേട്ടോ. അപ്പം അതിൻ്റെ ജിയോ ലൊക്കേഷനും അതിൻ്റെ പിക്ചറും അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇവർ നമുക്ക് സെൻഡ് ചെയ്ത് തരുകയും ചെയ്യും. അപ്പം അത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ മാമാഎർത്തിൻ്റെ എല്ലാ പ്രൊഡക്ട്സും വന്നിട്ട് മാമാഎർത്ത് വെബ്സൈറ്റിൽ അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട്, നൈക്ക, പർപ്പിളിലൊക്കെ അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ ഇപ്പം മാമാഎർത്ത് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ആപ്പ് കൂടി ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ത്രൂ വാങ്ങുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എക്സ്ട്രാ ഓഫേഴ്സും ഡിസ്കൗണ്ടും ഒക്കെ കിട്ടുന്നതാണ് കേട്ടോ. അതിന് പുറമെ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 20% ഓഫർ കൂടി നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം സ്ക്രബിംഗ് ഒക്കെ കഴിഞ്ഞപ്പം ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബ്രൈറ്റ്നെസ്സും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി.
അപ്പോൾ നമ്മൾ എപ്പോഴും ഇപ്പം ബോഡിയിലെ ആണെങ്കിലും അതുപോലെ തന്നെ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുകയാണെന്നൊക്കെ ഉണ്ടെങ്കിലും അതിന് മുന്നായിട്ട് നന്നായിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ പോർട്സൊക്കെ ഓപ്പൺ ആയിട്ട് ആ ഒരു കുറച്ചും കൂടി നമുക്ക് സ്മൂത്തായിട്ട് ഷേവിംഗ് ഒക്കെ ചെയ്യാനായിട്ട് അത് വളരെ നല്ലതാണ്. അപ്പം ഞാൻ ക്യാമറയിൽ നോക്കിയിട്ട് ചെയ്യുമ്പം എനിക്ക് കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതുകൊണ്ട് വേറെ ഒരു കണ്ണാടി എടുത്തിട്ട് അതിൽ നോക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഞാൻ അപ്പർ ലിപ്സിലെ അതുപോലെ തന്നെ ഫോർഹെഡിലെ ചീക്സ് ഏരിയയിലൊക്കെ ഹെയർ നന്നായിട്ട് ഷേവ് ചെയ്ത് കളയുന്നുണ്ട്. ഈ ഒരു റേസർ വന്നിട്ട് നമുക്ക് ഐബ്രോസ് ഷേപ്പ് ചെയ്യാനായിട്ടും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം ഐബ്രോസ് ഒന്നും ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ സ്ക്രബിങ്ങും അതുപോലെ തന്നെ ഷേവിംഗ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു ഡെഡ് സ്കിൻ സെൽസൊക്കെ എക്സ്ഫോളിയേറ്റ് ആയി പോയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഹെയർ ഒക്കെ റിമൂവ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് സോഫ്റ്റൺ ആവുമല്ലോ. അപ്പോൾ അതിന് ശേഷം പിന്നെ ഞാൻ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ യൂഷ്വലി നമ്മൾ ചെയ്യാറുള്ളത് പോലെ തന്നെ സൺസ്ക്രീനും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു സൺസ്ക്രീൻ വന്നിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഭയങ്കര ലിക്വിഡി ഫോമിലുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനൊക്കെ ഭയങ്കര ഈസിയാണ് കേട്ടോ. ചിലതൊക്കെ ആവുമ്പം ഭയങ്കര തിക്കായിട്ടുള്ള ഫോർമുലയൊക്കെ ആണെങ്കിൽ നമുക്ക് ബ്ലെൻഡ് ചെയ്ത് എടുക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതുണ്ടല്ലോ, ഇവിടെ നമ്മൾ സോപ്പ് മേടിക്കുമ്പം ഫ്രീ ആയിട്ട് അതിൻ്റെ കൂടെ കിട്ടുന്ന ഹാൻഡ് വാഷാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പാക്കറ്റിൻ്റെ അകത്തായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം അത് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഒരു ബോട്ടിലേക്ക് അത് മാറ്റുന്നുണ്ട്. അപ്പം ഇതിന് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ഇത് നമ്മൾ സന്തൂർ സോപ്പ് വാങ്ങുമ്പം ഫ്രീ ആയിട്ട് കിട്ടുന്ന ഹാൻഡ് വാഷാണ്. അപ്പം അതിൻ്റെ ഒരു കളറും അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ ഒരു ഭയങ്കര ടെംപ്റ്റിംഗ് ആയിട്ട് തോന്നും. നല്ലൊരു ഓറഞ്ച് കളറാണ്. അപ്പോൾ അമ്മ ഇവിടെ ചോറിന് കറി വെക്കാനായിട്ടുള്ള വെണ്ടയ്ക്കയും ഉള്ളിയൊക്കെ ഇവിടെ അരിഞ്ഞുകൊണ്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം എനിക്ക് വെണ്ടയ്ക്ക ചാറ് വെക്കുന്നതിനേക്കാളും ഇഷ്ടം തോരൻ വെക്കുന്നത് അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടി വെക്കുന്നതുമാണ്. പക്ഷേ ഇവർക്ക് ചാറ് വേണമെന്ന് പറഞ്ഞിട്ട് ഇത് ചാറ് വെക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇവർക്ക് ചാറ് വെക്കുന്നതാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചീനിയിൽ നിറയെ മുളകുണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. കാന്താരി മുളക് നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ അകത്തുനിന്ന് മൂത്തത് നോക്കി പറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പം മഴ പെയ്ത് കിടക്കുന്നത് കൊണ്ട് മുഴുവനും നനഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. നിറയെ ചാറ്റൽ മഴയുണ്ട് ഇപ്പോഴും. അപ്പം ഞാൻ വേഗം പോയിട്ട് മഴയിൽ നിന്ന് തോർന്ന സമയത്ത് പോയിട്ട് മൂത്ത മുളക് നോക്കി പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കുറച്ചധികം മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും കാന്താരി മുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ പാത്രത്തിൽ നിറയും കിട്ടിയിട്ടുണ്ട്. ഇത് ഇത്രയും കുഞ്ഞു സാധനമാണെങ്കിലും എന്തൊരു എരിവാണല്ലേ. അപ്പോൾ മഴ പെയ്യുമ്പോൾ നമ്മുടെ ഈ ഒരു റൂമൊക്കെ ചോരുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്ന് നിറയെ വെള്ളം വരുന്നുണ്ട്. അതുകൊണ്ടാണ് പാത്രമൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുന്നത്. തറയൊക്കെ ആകെ മൊത്തം നനഞ്ഞ് കിടക്കുകയാണ്. അപ്പം വെള്ളം പാത്രത്തിൽ നിറയുന്നതിനനുസരിച്ച് കൊണ്ട് കളയാൻ പിന്നെയും കൊണ്ടുവെക്കുക, ഇത് തന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇന്ന് നമ്മൾ ബീഫ് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതിൻ്റെ മണം കേട്ടപ്പോഴത്തേനും പൂച്ചകളൊക്കെ ഇരുന്ന് ഭയങ്കര കാർച്ചയായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ കഷ്ണമൊക്കെ ഇട്ട് കൊടുത്ത് ഒരുവിധം അവിടെ സമാധാനിപ്പിച്ച് അവരെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെ പപ്പ ഇവിടെ നുറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് മേടിച്ച കൂട്ടത്തിൽ കുറച്ച് കരളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കഷ്ണം കരളും സെപ്പറേറ്റ് ആയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ കരൾ മാത്രം ഇവിടെ എടുത്ത് റെഡിയാക്കിക്കൊണ്ട് ഇരിക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പം പണ്ടൊന്നും എനിക്ക് കരൾ ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇഷ്ടമായി വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഇല കണ്ടില്ലേ, ഇത് നമ്മൾ ഇറച്ചിയൊക്കെ കറി വെക്കുമ്പം അതിൻ്റെ കൂടെ ഇടുന്നതാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു ഇല ഇട്ട് കഴിയുമ്പം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും മല്ലിയിലയൊക്കെ ഇടുന്നതിനേക്കാളും നല്ല ഫ്ലേവറാണ്. പക്ഷെ ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ഞാനിങ്ങനെ ഈ ശ്രീലങ്കൻ ഫുഡ് വ്ളോഗ്സ് ഒക്കെ കാണുന്ന ടൈമിൽ ഈ ഒരു ഇല അവർ യൂസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവരതിൻ്റെ അകത്ത് എന്തോ ഒരു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പോൾ അമ്മ ഇവിടെ കരളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി ബീഫും കറി വെക്കാനുള്ള ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ട് അമ്മ അവിടെ നന്നായിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കറിയൊക്കെ ആയപ്പോഴത്തേനും പിന്നെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പം ഞാൻ മഴയത്ത് പാത്രത്തിലൊക്കെ വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മഴയത്ത് എന്തിനാണ് വെള്ളം പിടിക്കുന്നതെന്നുള്ളത്. അപ്പം ഞാനിത് അകത്തേക്ക് നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ടുള്ള പാത്രത്തിൽ വെള്ളം പിടിച്ച് വെക്കുന്നതാണ് കേട്ടോ. നമുക്കിങ്ങനെ പൈപ്പിൽ കൂടിയാണ് വെള്ളം വരുന്നത്. മലയ്ക്കുന്നാണ്, കുറച്ച് മുകളിൽ നിന്നാണ് കേട്ടോ വെള്ളം വരുന്നത്. അപ്പം 2 ദിവസമായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറച്ച് മുന്നേ അമ്മയൊക്കെ പോയിട്ട് അത്
മുകളിൽ കയറി പോയിട്ട് വെള്ളം റെഡിയാക്കി വിട്ടതാണ്. അപ്പോൾ നമ്മൾ ടാങ്കിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ അങ്ങനെ ഫ്രഷ് ആയിട്ട് വെള്ളം പിടിച്ച് യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പാത്രത്തിൽ അകത്തേക്കൊക്കെ വെള്ളം വേഗം പിടിച്ച് വെച്ചത്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പം ഇന്ന് നമുക്ക് ചായേൻ്റെ കൂടെ നെയ്യപ്പമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം നെയ്യപ്പം എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ കഴിച്ചില്ല. എനിക്ക് അങ്ങനത്തെ സാധനങ്ങളൊന്നോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെയും നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ വേഗം കഴുകി വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അടുത്ത് കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കൂട്ടുകാർ ഹായ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനിറ്റ, ആൻ്റണി, അൻഷിത, അഞ്ചൽ കൃഷ്ണ, അഭിനയ. അപ്പം ഇത്രയും കൂട്ടുകാരാണ് ഹായ് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാവർക്കും എൻ്റെ വലിയൊരു ഹായ്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. കാരണം മഴ തുടങ്ങിയ പിന്നെ കുളിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ബാധ്യതയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഭയങ്കര തണുപ്പാണ്. അപ്പം ഞാനിപ്പം കുറച്ച് ദിവസമായിട്ട് ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുളിക്കാറുള്ളത്. ഞാൻ പൊതുവേ ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആളായിരുന്നു. ഞാൻ ഒരിക്കലും ചൂടുവെള്ളത്തിൽ കുളിക്കാറില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ തണുപ്പ് ഒരു ഒന്നൊന്നര തണുപ്പാണ് കേട്ടോ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ എന്തായാലും ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും ഇവിടെ ഭയങ്കര തണുപ്പാണെന്ന് പറഞ്ഞ സമയത്തും കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, അവിടെയും ഭയങ്കര തണുപ്പാണ് എന്നൊക്കെയുള്ളത്. അപ്പം എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ എല്ലായിടത്തും ഇപ്പം തണുപ്പ് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നല്ലേ നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളൊക്കെ തണുപ്പ് കൂടുതലാണെന്ന് തോന്നി ഈ തവണ. അപ്പം ഞാൻ വേഗം പോയിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് തുണിയൊക്കെ മടക്കി വെക്കാനുണ്ടായിരുന്നതൊക്കെ മടക്കി വെക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞാനതങ്ങ് വിട്ടുപോകും. അപ്പം ഞാൻ എന്തായാലും കയ്യിലെയും കാലിലേക്കോ നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. കയ്യിലെയൊക്കെ നെയിൽ പോളിഷ് ഇട്ടിട്ട് അതൊക്കെ മൊത്തം പൊളിഞ്ഞിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് റിമൂവ് ചെയ്ത് കളയുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുകളിലേക്ക് നോക്കുന്നത്, മേളിൽ ബെർത്തിൻ്റെ പൊക്കത്ത് നമ്മുടെ പൂച്ചക്കുട്ടൻ കയറി ഇരുന്നിട്ട് എന്നെ നോക്കി അവിടെ ഇരുന്ന് കരയാണ് കേട്ടോ. അപ്പം ഞാൻ ആ കരച്ചിൽ കേട്ടിട്ട് നോക്കുന്നതാണ്. അവൻ അതിൻ്റെ പൊക്കത്ത് കയറിയിരിക്കലാണ് ഇപ്പോൾ അവൻ്റെ മെയിനായിട്ടുള്ള പരിപാടി. പണ്ടൊന്നും അവിടെ കയറില്ലായിരുന്നു കേട്ടോ. അപ്പം ഇവന്മാർ ഓരോ സമയത്തും ഓരോ പുതിയ സ്ഥലം കണ്ടുപിടിച്ച് അവിടെ കയറിയിരിക്കലാണ് മെയിനായിട്ടുള്ള പരിപാടി. അപ്പോൾ ഞാൻ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്ത് കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ഡയറി എടുത്തിട്ട് ഇങ്ങനെ ടു ഡു ലിസ്റ്റൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. അപ്പം നാളത്തേക്ക് വേണ്ട ഇങ്ങനെ ടു ഡു ലിസ്റ്റൊക്കെ ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ കൂടി ഒന്ന് ഫോളോ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും മറ്റൊരു അടിപൊളി വീഡിയോയിൽ കൂടി കാണാം. അതുവരേക്കും ബൈ.